ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ക്രേസി സിസർ ആൻഡ് ടേസ്റ്റി സോൾട്ട്. അപ്പൊ നമ്മൾ ഇന്ന് ടേസ്റ്റി ആയിട്ടൊരു വിഭവമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പൊ അത് വളരെ എളുപ്പം തന്നെ ഉണ്ടാക്കാം, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. നമ്മുടെ വീട്ടിലെപ്പോഴും ഉണ്ടാകുന്ന സാധനങ്ങൾ കൊണ്ട് തന്നെ ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ ഞാൻ അതിനു വേണ്ടി ഒരു കപ്പ് വറുത്ത റവ ഞാൻ മിക്സിയുടെ ചാറിലോട്ടിട്ടുണ്ട്. പിന്നെ അതിന് പകുതി, അപ്പൊ എത്ര റവ എടുക്കണോ അതിന്റെ പകുതി, അര കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തേക്കണത്, നമ്മുടെ അട്ടപ്പൊടി അതെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ജീരകം, ചെറിയ നമ്മുടെ സാധാരണ ജീരകം, പിന്നെ കുറച്ച് ചുവന്നുള്ളി, അതൊരു അഞ്ചാറെണ്ണുണ്ട്. അത് കട്ട് ചെയ്തിട്ട് അങ്ങോട്ട് ഇടുക കേട്ടോ മിക്സിയുടെ ചാറിലിട്ട്. എല്ലാം മിക്സിയുടെ ചാറിലിടണം, എളുപ്പം പണി ചെയ്യുന്ന പരിപാടിയാണ്. പെട്ടെന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റം ഉണ്ടാക്കാൻ പറഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ മിക്സിയുടെ ചാറിലോട്ട് ഈ വക സാധനങ്ങളൊക്കെ എല്ലാം ഇട്ടതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അതൊന്ന് മിക്സ് ചെയ്യുക. കാരണം അത് വറുത്ത റവയാണ് ഞാട്ടേക്കണമെന്ന് പറഞ്ഞല്ലോ, വറുത്തതോ വറുക്കാത്തതോ ഏത് റവ വേണമെങ്കിലും ഇടാം, അതൊന്നും ഒരു പ്രശ്നമല്ല. അപ്പോൾ നമ്മുടെ റവ കെടുത്തൊന്ന് ആദ്യം ഇട്ടത് കാരണം മിക്സിയുടെ ജാറിൻ്റെ അടിയിൽ കിടക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വെള്ളം ഒഴിച്ചൊരു സ്പൂൺ കൊണ്ട് ഇളക്കി നോക്കണം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ പാത്രത്തിൽ അങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം ജാറിലോട്ട് ഒഴിച്ചാലും മതി. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ വെള്ളത്തിൻ്റെ പാകമൊന്നും കൃത്യമായിട്ടൊന്നും പറയാൻ ഇത് അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കത് കാണും പറയല്ലോ, ഒരു ദോശമാവിൻ്റെയൊക്കെ ഒരു കൺസിസ്റ്റൻസിക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് കുറച്ച് അത് വെള്ളം കുറച്ചാക്കി വെച്ചതിന് ശേഷം അതിൻ്റെ അകത്ത് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു നുള്ള് ഉപ്പിട്ട് അതുമൊക്കെ ഇട്ട് വീണ്ടും ഒന്ന് ഇളക്കി നോക്കുക. കാരണം നമ്മുടെ വെള്ളം ഈ റവ ഇരിക്കും തോറും വീർക്കണമനുസരിച്ച് ടൈറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നമുക്ക് വെള്ളം ചേർക്കാൻ. പിന്നെ ഇതിലേക്ക് ഒരു നുള്ള സോഡാ പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത് ആവശ്യമില്ലെങ്കിൽ ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇട്ടാലും കുഴപ്പമില്ല. ഇട്ടാലും ഇട്ടില്ലെങ്കിൽ ഏകദേശം ഒരു പൊരിക്കും, പക്ഷേ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ നല്ല സോഫ്റ്റായിട്ടിരിക്കും. പിന്നെ അത് മിക്സിയിൽ ജാറിലിട്ട് ഞാൻ അവിടെ അടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കൂടി ചേർത്ത് അടിച്ച് വരിക. പിന്നെ ഇതിലേക്ക് നാളികേരം ചിരകി ചേർക്കാമെങ്കിൽ ഒരക്കപ്പോൾ മുക്കാൽ കപ്പോ വരെ ചേർക്കാം. അപ്പോൾ എൻ്റെ അടുത്ത് നാളികേരം ഇരിപ്പുണ്ടായില്ല, മീൻസ് ഇവിടെ ഉണ്ടായില്ല, നാളികേരം കഴിഞ്ഞിരിക്കായിരുന്നു, അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ. അപ്പോൾ ഉണ്ടെങ്കിൽ എല്ലാവരും ചേർക്കട്ടെ, അതും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമ്മുടെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി കണ്ടല്ലോ, ഇതാണ് ഇനി നമുക്ക് സാധാരണ നമ്മൾ അപ്പം ചുട്ടെടുക്കണ പോലെ ഒരു നമ്മുടെ റവ അട്ട അപ്പം നമുക്ക് ഇങ്ങനെ ചുറ്റിച്ചെടുക്കാട്ടോ. അധികം വരത്തൊന്നും വേണ്ട, ചെറിയ അപ്പങ്ങളായിട്ട് ഉണ്ടാക്കിയാൽ അതാണ് ഏറ്റവും നല്ലതുണ്ടാവുക. കാരണം ഇതിന് അധികം മധുരമില്ല, എന്നാൽ നല്ല ടേസ്റ്റാണ്. ചുവന്നുള്ളിക്ക് ചേർക്കും, ചുവന്നുള്ളി ജീരകമൊക്കെ ചേർക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അപ്പം നമ്മൾ സാധാരണ അപ്പം ചുട്ടെടുക്കുന്ന പോലെ തന്നെ, ദോശ ചുട്ടെടുക്കുന്ന പോലെ തന്നെ. അപ്പോൾ എല്ലാവർക്കും വീട്ടിൽ ഇത് എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയതാണ്. രണ്ട് ഭാഗം മുരിച്ചെടുത്ത് ഇങ്ങനെ ഉപയോഗിക്കാം. ഇതുപോലെ അധികം നന്നായിട്ട് മുരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ഇങ്ങനെ മുരിച്ചാലും നല്ല ടേസ്റ്റാണ്. മധുരം വേണമെങ്കിൽ അളവ് കൂട്ടുക, കുറയ്ക്കുക വേണമെങ്കിൽ ചെയ്യാട്ടോ. അപ്പോൾ നാളികേരം മോസ്റ്റായിട്ടും ചേർക്കുക, അതാണ് ഏറ്റവും നല്ല ടേസ്റ്റ്. അപ്പോൾ ഇത് രണ്ട് ഭാഗം മുരിച്ചെടുത്തിട്ട് ഇങ്ങനെ വേവിച്ചെടുത്ത് നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഉള്ള ഈ സാധനങ്ങൾ കൊണ്ട് ഉണ്ടാക്കി നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാ പ്രാവശ്യം പറയുന്നത് പോലെ തന്നെ സ്ഥിരമായിട്ട് പറയണവരുടെ എല്ലാം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് കമൻസിലിടാം. ഇനി അഭിപ്രായങ്ങളില്ലെങ്കിലും വെറുതെ വേണമെങ്കിൽ ആ ഒരു സ്മൈലീസ് എത്രയോ സാധനങ്ങളുണ്ട്, നമുക്കൊരു കമൻ്റൊക്കെ ഇടാം. വെറുതെ അങ്ങനെ കമൻ്റൊക്കെ ഇടാട്ടോ. അങ്ങനെ കമൻ്റ് കിട്ടുമ്പോൾ, കമൻ്റൊക്കെ ഇടുമ്പോൾ ഒരു നല്ല സ്ഥലം, എനിക്കൊരു റിപ്ലൈ ഒക്കെ തരാം. അപ്പോഴെനിക്കും തോന്നും നമ്മുടെ ചാനലൊക്കെ അത്യാവശ്യം ആക്റ്റീവാണല്ലോ എന്ന്. അപ്പം അങ്ങനെ തോന്നിക്കാനല്ലെങ്കിലും എല്ലാവർക്കും ചെയ്യാം, ഒരു കമൻ്റൊക്കെ ഇടുന്നതുകൊണ്ട് ഇപ്പോൾ അത്ര വലിയ നഷ്ടമൊന്നുമില്ലല്ലോ. അപ്പോൾ എന്തായാലും അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.